അടിപൊളി കണ്ടില്ലേ? ഇതാണ് കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ കോവിഡ് നിയമങ്ങൾ. ഇങ്ങനെയൊക്കെയാണ്. കട തുറക്കാൻ പാടില്ല, ആരാധനാലയങ്ങളിൽ വിശ്വാസികൾക്ക് പോകാൻ പാടില്ല, ഹോട്ടലിൽ ഒരാൾക്ക് പോലും ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. പക്ഷെ കുടിയന്മാർക്ക് ഒരു പ്രശ്നവും വരാനും പാടില്ല. മാസ്കും വേണ്ട, കോണാനും വേണ്ട, സാമൂഹിക അകലവും വേണ്ട, പോലീസ് കാവലും. നോക്കിയേ, പോലീസ് സംരക്ഷണത്തോടുകൂടി മദ്യം വാങ്ങാൻ പറ്റുന്ന ലോകത്തിൽ വേറെ ഏത് സ്ഥലം ഉണ്ടാവും ഈ കേരളം അല്ലാതെ? ഇതാണ് കേരളത്തിലെ കോവിഡ് നിയമങ്ങൾ. ഇങ്ങനെയൊക്കെയാണ്. എന്ത് പറയാനാണ്? കണ്ടില്ലേ? ഒരു അകലവുമില്ല. നീണ്ട ക്യൂ ആണ്. ഒരകലവുമില്ല.